ശ്യാമൽ മണ്ഡൽ വധക്കേസിൽ പ്രതി മുഹമ്മദ് അലി കുറ്റക്കാരനെന്ന് തിരുവനന്തപുരം CBI കോടതി. നാളെയാണ് ശിക്ഷ വിധിക്കുക. തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി ശ്യാമലിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയായിരുന്നു. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി കെ അരുൺകുമാർ. അരുൺ, സംഭവം നടന്ന് 17 വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്നിപ്പോൾ വിധി വരുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ? ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിലാണ് 17 വർഷങ്ങൾക്ക് ശേഷം വിധി വരുന്നത്. തിരുവനന്തപുരം CET എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയും ആൻഡമാൻ സ്വദേശിയുമായുള്ള ശ്യാമൽ മണ്ഡലിനെ കുടുംബ സുഹൃത്തായിട്ടുള്ള മുഹമ്മദ് അലി, കൂട്ടാളിയായിട്ടുള്ള നേപ്പാൾ സ്വദേശിയായുള്ള മറ്റൊരു പ്രതിയുമായി ചേർന്ന് തട്ടിക്കൊണ്ടുപോവുകയും കൊലപ്പെടുത്തുകയും കോവളം വെള്ളാറിൽ ചാക്കിൽ കെട്ടി ഉപേക്ഷിക്കുകയും ചെയ്യുകയായിരുന്നു. 2005 ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്ത ഈ സംഭവം ഏറെ വിവാദമായിരുന്നു. ഫോർട്ട് പോലീസാണ് ആദ്യം ഈ കേസ് അന്വേഷിച്ചത്. ഈ കേസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയ ഒരു കാര്യം, ശ്യാമൽ മണ്ഡലിന്റെ അച്ഛനെ തട്ടിക്കൊണ്ടുപോയ ശേഷം ഈ മുഹമ്മദ് അലി ശ്യാമൽ മണ്ഡലിന്റെ ഫോണിൽ നിന്നും വിളിച്ച് 20 ലക്ഷം രൂപ മകനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി പണം ആവശ്യപ്പെടുകയുണ്ടായി. ഈ പണവുമായി ബസുദേവ് മണ്ഡൽ, ശ്യാമൽ മണ്ഡലിന്റെ അച്ഛൻ, ചെന്നൈയിൽ എത്തുകയും പല സ്ഥലങ്ങളിൽ അലയുന്നതിനിടയിലാണ് മകന്റെ മൃതശരീരം ഈ കോവളത്തിനും കണ്ടെത്തുന്നത്. അന്ന് ഏറെ വിവാദമായിരുന്നു. വിദ്യാർത്ഥികൾ തന്നെ സമരവുമായിട്ടൊക്കെ രംഗത്തിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസ് അന്വേഷണം നടത്തുകയും ഈ മുഹമ്മദ് അലിയെ ആൻഡമാനിൽ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിലെ മറ്റൊരു പ്രതിയായിട്ടുള്ള നേപ്പാൾ സ്വദേശിയായ ദുർഗാ ബഹദൂർ, അത് അയാളെ പിടികൂടാനായിട്ട് അന്ന് പോലീസിനും കഴിഞ്ഞില്ല. 2008 ശ്യാമൽ മണ്ഡലിന്റെ അച്ഛന്റെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഈ കേസിന്റെ അന്വേഷണം CBIക്ക് കൈമാറിയിരുന്നു. CBIയും അന്വേഷണം നടത്തി, ലുക്ക് ഔട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചെങ്കിലും ഈ നേപ്പാൾ സ്വദേശിയായിട്ടുള്ള മറ്റൊരു പ്രതിയെ പിടികൂടാനായി കഴിഞ്ഞില്ല. ഈ മുഹമ്മദ് അലി എന്ന് പറയുന്ന ശ്യാമൽ മണ്ഡലിന്റെ കുടുംബ സുഹൃത്തായുള്ള മുഹമ്മദ് അലി, അദ്ദേഹമാണ് ഈ ശ്യാമൽ മണ്ഡലിന്റെ മൊബൈലിലേക്ക് വിളിക്കുകയും കിഴക്കേക്കോട്ടയിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയും ചെയ്തത്. ആ കൊലക്കേസിൽ മുഹമ്മദ് അലി മാത്രമാണ് വിചാരണ നേരിട്ടത്. അയാൾ കുറ്റക്കാരനാണെന്ന് തിരുവനന്തപുരം CBI പ്രത്യേക കോടതി കണ്ടെത്തിയിരിക്കുന്നു. നാളെ ശിക്ഷ വിധിക്കും. ശരി അരുൺ.